സോ ഇത് കോഴിക്കോട് ബേസ്ഡ് ഒരു ക്ലയന്റിന് വേണ്ടിയാണ് നമ്മൾ ഈ PC ബിൽഡ് ചെയ്യുന്നത്. സ്പെസിഫിക് റിക്വയർമെന്റ് പറഞ്ഞത് എഡിറ്റിംഗ് ആണ്. മോസ്റ്റ്ലി എഡിറ്റിംഗ് പർപ്പസിന് വേണ്ടിയായിരിക്കും യൂസ് ചെയ്യുന്നത്. ആൻഡ് ബഡ്ജറ്റ് ഇനീഷ്യലി ഒരു 80,000 റേഞ്ച് ആയിരുന്നു. അത് പിന്നീട് കുറച്ച് എക്സ്റ്റെൻഡ് ആയി. ബിക്കോസ് ഇതിൽ റേസർ ബ്ലാക്ക് ഷാർക്കിന്റെ ഒരു ഹെഡ്സെറ്റും പിന്നീട് ആഡ് ആയി. 32 GB റാം വേണമെന്നുണ്ടായിരുന്നു. അതേപോലെ ക്യാബിനറ്റ് ആന്റി സ്പോർട്സിന്റെ ഈ കാണുന്ന ക്രിസ്റ്റൽ X6 എന്ന മോഡൽ തന്നെ വേണമെന്നായിരുന്നു. സോ അങ്ങനെയാണ് ടോട്ടൽ പ്രൈസ് അറൌണ്ട് 87,000 ആയത്. 87,000 എന്ന് പറയുമ്പോൾ നമ്മുടെ ബിൽഡ് കോസ്റ്റും ഷിപ്പിംഗ് ചാർജും വിൻഡോസിന്റെ ഡിജിറ്റൽ കീ എല്ലാത്തിന്റെയും ഇൻക്ലൂഡഡ് പ്രൈസ് ആണ് പറയുന്നത്. ഇൻ കേസ് നമ്മൾ 16 GB റാമും വേറെ ഏതെങ്കിലും ബഡ്ജറ്റ് റേഞ്ച് ക്യാബിനറ്റ് ആൻഡ് വിത്തൗട്ട് ഹെഡ്സെറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈസിലി അണ്ടർ 80,000 ബിൽഡ് ചെയ്യാവുന്ന സ്പെക് ആണിത്. സോ എനിവേസ് പ്രോസസർ നമ്മൾ ചൂസ് ചെയ്തത് AMD Ryzen 5 7600X ആണ്. കറന്റ് അവൈലബിൾ ആയിട്ടുള്ളതിൽ അണ്ടർ 20,000 റേഞ്ചിൽ ബെസ്റ്റ് CPU ആണ്. DDR5 സപ്പോർട്ട് ചെയ്യുന്നത് ഫ്രം AMD. ആൻഡ് മദർബോർഡ് MSIയുടെ B650M ഗെയിമിംഗ് വൈഫൈ ഒരു M80X മദർബോർഡ് ആണ് നമ്മൾ ചൂസ് ചെയ്തേക്കുന്നത്. റാം 32 GB ആണ്. 2x16 GB ടീം ഗ്രൂപ്പ് ഡെൽറ്റ RGB മോഡൽ. സോ ലുക്സ് വൈസും പെർഫോമൻസ് വൈസും നല്ല റാം കിറ്റ് ആണ്. സ്റ്റോറേജ് ക്രൂഷ്യലിന്റെ P3+ Gen 4 1 GB ആണ്. NVMe SSD നമ്മൾ കൊടുത്തേക്കുന്നത്. CPU കൂൾ ചെയ്യുന്നത് ഡീപ് കൂൾഡ് AG400 എയർ കൂളർ ആണ്. പവർ സപ്ലൈയും ഡീപ് കൂൾഡ് തന്നെയാണ്. PK650D 650 വാട്ട്സിന്റെ 80+ ബ്രോൺസ് റേറ്റഡ്. ക്യാബിനറ്റ് ഓഫ് കോഴ്സ് ആന്റി സ്പോർട്സിന്റെ ക്രിസ്റ്റൽ X6 എന്ന മോഡൽ. ആൻഡ് ഗ്രാഫിക്സ് കാർഡ് പ്രീ ഓൺഡ് ആണ്. ഗിഗാബൈറ്റിന്റെ RTX 3060 Ti 8 GB വേരിയന്റ്. സോ ടോട്ടൽ പ്രൈസ് PCയുടെ നോക്കുവാണെങ്കിൽ അപ്രോക്സിമേറ്റ്ലി ഒരു 84,000 റേഞ്ച് ആണ് വരുന്നത്. ഇൻ കേസ് ഹെഡ്സെറ്റ് ഒഴിവാക്കുവാണെങ്കിൽ. സോ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ ഇൻ കേസ് ബഡ്ജറ്റ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് 16 GB റാം നോക്കാം. ആൻഡ് ക്യാബിനറ്റ് അത്യാവശ്യം ഒരു 3,000 to 4,000 റേഞ്ചിൽ വരുന്ന ക്യാബിനറ്റ് എടുക്കുകയാണെങ്കിൽ മോസ്റ്റ്ലി ആ റേഞ്ചിൽ വരുന്ന ക്യാബിനറ്റ്സ് ഈ ഒരു ബിൽഡിന് ഇനഫ് ആയിരിക്കും. ആന്റി സ്പോർട്സിന്റെ തന്നെ ഇഷ്ടംപോലെ ക്യാബിനറ്റ്സ് ഉണ്ട്. 211 എയർ ക്രിസ്റ്റൽ X2 മോഡൽ. അതേപോലെ സെബ്രോണിക്സിന്റെ ബഡ്ജറ്റ് ക്യാബിനറ്റ്സ് ഒക്കെ ഉണ്ട്. സോ ഇൻ കേസ് കുറച്ചും കൂടി ബഡ്ജറ്റ് ഒന്ന് സ്ക്വീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പാർട്സ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചേഞ്ച് ചെയ്താൽ മതി. 80,000 താഴെ നമുക്ക് ഈ ബിൽഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ക്യാബിനറ്റ് നമ്മൾ ഫൈനലായിട്ടാണ് ഡിസൈഡ് ചെയ്ത് ചേഞ്ച് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമ്മൾ മദർബോർഡിൽ ടൈപ്പ് സി ഹെഡർ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വിട്ടുപോയായിരുന്നു. ബിക്കോസ് ക്യാബിനറ്റിന്റെ ഫ്രണ്ടിൽ ഒരു ടൈപ്പ് സി വരുന്നുണ്ട്. ആൻഡ് ഇത് കണക്ട് ചെയ്യാൻ മദർബോർഡിൽ ടൈപ്പ് സി ഹെഡർ ഇല്ല. മദർബോർഡിന്റെ ബാക്കിൽ ഒരു ടൈപ്പ് സി പോർട്ട് വരുന്നുണ്ട്. അപ്പം മദർബോർഡിൽ 2 USB 3.0 ഹെഡർ ഉണ്ട്. സോ ആമസോണിൽ നോക്കിയപ്പോൾ ഇങ്ങനത്തെ ഒരു അഡാപ്റ്റർ അവൈലബിൾ ആയിരുന്നു. സോ ഇത് യൂസ് ചെയ്ത് നമുക്ക് ഇന്റേണലി USB 3 ഹെഡറിനെ ടൈപ്പ് സി ഹെഡർ ആയിട്ട് കൺവേർട്ട് ചെയ്യാം. സോ അങ്ങനെ ക്യാബിനറ്റിന്റെ ഫ്രണ്ടിൽ വരുന്ന ടൈപ്പ് സിയും യൂസ് ചെയ്യാൻ പറ്റും. ഇൻ കേസ് ഈ ക്യാബിനറ്റ് നിങ്ങൾ എടുക്കുന്നെങ്കിൽ മേക്ക് ഷുവർ നിങ്ങൾ വാങ്ങിക്കുന്ന മദർബോർഡിൽ ടൈപ്പ് സി ഹെഡർ ഇന്റേണൽ ടൈപ്പ് സി ഹെഡർ ഉണ്ടെന്ന്. സോ ഓവറോൾ നമ്മുടെ ഈ ബിൽഡിൽ യൂസ് ചെയ്ത കോമ്പോണന്റ്സിന്റെ ലിസ്റ്റിംഗ് ഇതൊക്കെയാണ്.